मॉर्निंग चिल्ड्रेन, वेलकम टू अनदर इंग्लिश क्लास। टुडे वी आर गोइंग टू स्टडी द पोयम वी आर द वर्ल्ड। हु आर द राइटर्स ऑफ वी आर द वर्ल्ड? हैव यू सीन द पोयम? हैव यू हर्ड द टोन ऑफ दैट पोयम? व्हाई डू द राइटर्स माइकल जैक्सन और लियोनेल रिची जूनियर राइट दिस पोयम? What is the purpose behind that poem? Adu kerna nammala rendu can art save the world? Ee poem ezhudunnathinte pinnile uddesham endayirunnu? Ningalkkariya Michael Jackson ennu parayunnathu king of pop aanu, oru pop gayakanaanu Michael Jackson. Adheyathe ariyathavarum song writer aanu, American singer aanu, adu pole thanne an actor koodiyaanu. Then adupole Lionel Richie Jr. is an American singer also, songwriter and musician and record producer, also an actor. Avu rendu perum kude idupole oru poem ezhudunnathinte uddesham endayirunnu? The song was released on 7th March 1985. Ee song release aayirikkunnathu 1985 March 7-nu by the organization United Support of Artists for Africa as a fundraiser for the victims of the severe famine occurred in Africa, especially in Ethiopia during 1983 and 1985. ഈ 1983-85 കാലഘട്ടങ്ങളിൽ ആഫ്രിക്കയിൽ പ്രത്യേകിച്ച് ഇത്യോപ്യയിലുണ്ടായ ഒരു ക്ഷാമം, ആ ക്ഷാമത്തിൽ ഒരുപാട് പേര് കഷ്ടതകൾ അവർക്കൊരു സഹായ ഹസ്തം വേണം എന്നുള്ള നിലക്കാണ് മൈക്കൽ ജാക്സണും അതുപോലെ തന്നെ ലയണൽ റിച്ചി ജൂനിയറും കൂടി പോയം എഴുതിയിരിക്കുന്നത്. ഇൻ ടു റേസ് ഫണ്ട് ഓർ ടു റേസ് മണി, ഇതാണ് ശരിക്കും ഉദ്ദേശം. കാരണം അവർക്കൊരു ധനസഹായം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ചാരിറ്റി സോങ് ആണിത്. ചാരിറ്റി മീൻസ് ദാനധർമ്മം, അതല്ലെങ്കിൽ ധർമ്മസംഘടന എന്നൊക്കെ പറയും. അതിനാണ് ചാരിറ്റി സോങ് ആണ്. അപ്പൊ അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം വളരെ വലുതാണ്. അതുകൊണ്ടാണ് പോയത്തിന്റെ ഇൻട്രൊഡക്ഷനിൽ തന്നെ ചോദിക്കുന്നത് ക്യാൻ ആർട്ട് സേവ് ദ വേൾഡ്, കലയ്ക്ക് ഈ ലോകത്തെ രക്ഷിക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ലെറ്റ്സ് ഗോ ത്രൂ ദ ഫോളോയിങ് ലിറിക് കമ്പോസ്ഡ് ബൈ മിസ്റ്റർ ജാക്സൺ ആൻഡ് ലയണൽ റിച്ചി ജൂനിയർ. ദീസ് ലൈൻസ് ഇമ്മോർട്ടലൈസ് ആർട്ട് വിച്ച് പ്ലേസ് എ വൈറ്റൽ റോൾ ഇൻ ചേഞ്ചിങ് ദ വേൾഡ്. ശരിക്കും ഈ ലൈൻസ് അതാണ് ലോകത്തെ മാറ്റിമറിക്കുന്നതിൽ ഒരു ഇമ്പോർട്ടൻ്റ് റോളായിട്ട് കല എന്ന് പറയുന്നത് അത് അനശ്വരമാക്കി തീർക്കുന്നതിൻ്റെ ഒരു അടയാളമാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം ഈ പോയത്തിന് ഈ ലോകത്തിൽ ഒരു ഇമ്പോർട്ടൻ്റ് റോളുണ്ട്. അപ്പോൾ ലെറ്റ് ദിസ് ഗോ ത്രൂ ദ പോയം. ദർ കംസ് എ ടൈം വെൻ വി ഹീഡ് എ സെർട്ടൻ കോൾ വെൻ ദ വേൾഡ് മസ്റ്റ് കം ടുഗെദർ ആസ് വൺ. ദർ ആർ പീപ്പിൾ ഡൈയിങ് and it is time to lend a hand to life, the greatest gift of all. We can't go on pretending day by day that someone somewhere will soon make a change. We are all part of God's great big family, and the truth, you know, love is all we need. In bracket la chorus nedinde chorus aayittu nammal paadanda sambhavam edayirunnu, we are the world, we are the children. We are the ones who make a brighter day, so let us start giving. There is a choice we are making. We are saving our own lives. It is true, we will make a better day. Just you and me. Send them your heart so they will know that someone cares, and their lives will be stronger and free. As God has shown us by turning stone to bread, so we all must lend a helping hand. We are the world, we are the children, we are the one who makes a brighter day. When you are down and out, there seems no hope at all. But if you just believe, there is no way we can fall. Well, let us realize that a change can only come when we stand together as one. We are the world, we are the children, we are the ones who make a brighter day. We are the world, we are the children, we are the ones who make a brighter day.
What do you understand from this poem? Do you have any idea? Michael Jackson's songs, We Are the World, is an inspiring piece that highlights the need of the hour to stand together for the perfect world where everyone lives in unison. It highlights the need of the hour to stand together, lending a hand to life. Is the greatest gift of all. We cannot go on pretending that someone somewhere will make a change when we work with the unity. We can make the world a better place. The poet tells that the people are not helping each other. In this poem, the poets tell us the theme of the poem is basically making the world a better place by helping those in need and each other. ഈ ലോകത്തെ ഒരു നല്ല സ്ഥലമാക്കി മാറ്റുക. എങ്ങനെ സ്ഥലമാക്കി മാറ്റണം? ഹെൽപ്പിംഗ് ഈച്ച് അതർ, പരസ്പര സഹായത്തിലൂടെ. അനു ആർക്കാണോ സഹായം ആവശ്യമുള്ളത് അവരെ സഹായിച്ചു കൊണ്ട് ഒരു നല്ല ബെറ്റർ വേൾഡ് ആക്കി മാറ്റാനാണ് പോയിറ്റ് പറയുന്നത്. കാരണം മെയിൻലി വി ക്യാൻ ചേഞ്ച്, നമുക്ക് ലോകത്തെ മാറ്റി മറിക്കാൻ സാധിക്കും. പക്ഷെ എന്ത് വേണം? വി ക്യാൻ സ്റ്റാൻഡ് ടുഗദർ, നമ്മൾ ഒരുമിച്ച് നിൽക്കണം. ഒരുമിച്ച് നിന്നാൽ മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, ഈ ലോകത്തെ മാറ്റിമറിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞത്. ഇനി പോയത്തിന്റെ ലൈൻ ബൈ ലൈൻ ആയിട്ടുള്ള മീനിങ്ങും അതുപോലെ തന്നെ അതിന്റെ ജസ്റ്റ് സമ്മറി പറയാം കേട്ടോ. നൗ ലുക്ക് അറ്റ് ദ റൈറ്റേഴ്സ്. മൈക്കിൾ ജാക്സൺ വാസ് ബോൺ ഇൻ 1958 ആൻഡ് ഡൈഡ് ഇൻ 2009. വാസ് എൻ അമേരിക്കൻ സിംഗർ, സോങ് റൈറ്റർ, ഡാൻസർ ആൻഡ് എൻ ആക്ടർ. മൈക്കിൾ ജാക്സനെ കുറിച്ച് കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഒരു പോപ്പ് ഗായകനാണ് മൈക്കിൾ ജാക്സൺ. മൈക്കിൾ ജാക്സന്റെ നൃത്തങ്ങളും അതുപോലെ ഡാൻസ് അതുപോലെ തന്നെ ഒരുപാട് ആക്ട് ആസ് എൻ ആക്ടറുമാണ്. അതേപോലെ പ്രാധാന്യമുള്ള അനദർ ഇമ്പോർട്ടൻ്റ് റൈറ്റർ ആണ് ലയണൽ റിച്ചി ജൂനിയർ. ഹി വാസ് ബോൺ ഇൻ 1949. ഈസ് എൻ അമേരിക്കൻ സിംഗർ. രണ്ടിൻ്റെ വ്യത്യാസം മനസ്സിലായോ? മൈക്കിൾ ജാക്സൺ ഈസ് നോ മോർ, ഇപ്പൊ ഇല്ല, ജീവിച്ചിരിപ്പില്ല, അതുകൊണ്ട് അവിടെ വോസ് ഉപയോഗിച്ചിരിക്കുന്നു. ഇവിടെ ലയണൽ റിച്ചി ജൂനിയർ ഈസ് ആൻ അമേരിക്കൻ സിംഗർ, സോങ് റൈറ്റർ, മ്യൂസീഷ്യൻ, റെക്കോർഡ് പ്രൊഡ്യൂസർ ആൻഡ് ആക്ടർ. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് കൊണ്ട് ഈസ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സോങ് റൈറ്റർ ആണ്, മ്യൂസീഷ്യൻ ആണ്, റെക്കോർഡ് പ്രൊഡ്യൂസർ ആണ് ആൻഡ് ആക്ടർ ആണ്. രണ്ടു പേരും കൂടി ഒരു സ്പെഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ പോയം എഴുതിയിരിക്കുന്നത്. പോയത്തിന്റെ സമ്മറിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് പോയത്തെ കുറിച്ച് ഒരു ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ. ഇറ്റ്സ് എ ചാരിറ്റി സോങ്, ഒരു ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ഒരു സോങ്, അതിനു വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ള ഒരു സോങ് ആണ്. കൂടാതെ റൈറ്റ് ചെയ്തിരിക്കുന്ന റൈറ്റേഴ്സ് രണ്ടുപേരാണെന്ന് പറഞ്ഞു. ദെൻ സോങ് വാസ് റിലീസ്ഡ്, എന്നാ സോങ് റിലീസ് ചെയ്തിരിക്കുന്നത്, 7th March 1985. അതും ഒരു ഓർഗനൈസേഷന്റെ സഹായത്തോട് കൂടി. ആ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ USA, ദാറ്റ് ഈസ് ആഫ്രിക്കയിലുള്ള യുണൈറ്റഡ് ഓർഗനൈസേഷൻ, യുണൈറ്റഡ് സപ്പോർട്ട്സ് ഓഫ് ആർട്ടിസ്റ്റ് ഫോർ ആഫ്രിക്ക, അതാണ് ആ സംഘടന പേര്. ആർട്ടിസ്റ്റിനെ സപ്പോർട്ട് ചെയ്യാൻ ആഫ്രിക്കയിലുള്ള ഒരു സംഘടന. അതിന്റെ ഫണ്ട് റൈസിങ്ങിന് വേണ്ടിയിട്ടാണ്. അത് എന്തിനു വേണ്ടിയായിരുന്നു? വിക്ടിംസ് ഓഫ് ദി സെവിയർ ഫെമേൻ ഒക്കേഡ് ഇന്ത്യ ഇൻ ആഫ്രിക്ക, എസ്പെഷ്യലി എത്യോപ്യ. 1983-85 കാലയളവിൽ ആഫ്രിക്കയിലെ, എസ്പെഷ്യലി എത്യോപ്യയിലെ ആളുകൾ അനുഭവിച്ച ക്ഷാമത്തിന് അവർക്കൊരു പരിഹാരമായിട്ട് കുറച്ച് ഫണ്ട് റൈസ് ചെയ്യണം, അതായത് കുറച്ച് മണി സ്വരൂപിക്കണം. അതിന് വേണ്ടിയാണ് അവർ ഈ പോയം എഴുതിയിരിക്കുന്നത്. ആൾക്കാരെ ഒന്ന് ജനങ്ങൾക്ക് അവെയർനെസ് കൊടുക്കുക, ജനങ്ങളെ ഒന്ന് ബോധവൽക്കരിപ്പിക്കുക. ഈ പോയത്തിലൂടെ അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ്, അത് ഈ സഹായ ഹസ്തം അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ് ആർക്ക് കൊടുക്കുക? ഈ ഫെമൈനായിട്ട് അനുഭവിക്കുന്ന, ഫെമൈൻ ഒരു റിലീഫാണ്, ഫെമൈൻ റിലീഫാണ് ഉദ്ദേശിക്കുന്നത്, അവർക്ക് കൊടുക്കുക. അതുകൊണ്ടാണ് ആർട്ട് എന്ത് ചെയ്യാൻ പറ്റും, സേവ് ദി വേൾഡ് എന്ന് പറഞ്ഞു. ലോകത്തെ തന്നെ രക്ഷിക്കാനുള്ള ഒരു കപ്പാസിറ്റി ആർട്ടിനുണ്ട് എന്നും പറയുന്നത്. അതിന്റെ തീമും അതാണ്, മേക്കിംഗ് ദ വേൾഡ് എ ബെറ്റർ പ്ലേസ് ബൈ ഹെൽപ്പിംഗ് ദോസ്, ഹെൽപ്പ് ചെയ്യുക മറ്റുള്ളവരെ, നീഡി പീപ്പിളിനെ സഹായിക്കുക. അതുപോലെ തന്നെ അവരെ സ്നേഹത്തിലൂടെയും അതുപോലെ അവർക്ക് കോൺഫിഡൻസ് കൊടുക്കുക, അതാണ് എയിം. അതിന്റെ മെസ്സേജ് എന്ന് പറയുന്നതും വി ക്യാൻ മേക്ക് എ ചേഞ്ച് ദ ബെറ്റർ വേൾഡ്. ഈ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ സാധിക്കും. എങ്ങനെയാണെങ്കിൽ? വി ക്യാൻ സ്റ്റാൻഡ് ടുഗദർ, നമ്മൾ ഒരുമിച്ച് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇനി പോയത്തിന്റെ സമ്മറിയിലേക്ക് നോക്കാം. ഡിയർ ചിൽഡ്രൻ, ലുക്ക് അറ്റ് ദ പോയം. ദർ കംസ് എ ടൈം വെൻ വി ഹീഡ് എ സർട്ടൈൻ കോൾ, വെൻ ദ വേൾഡ് മസ്റ്റ് കം ടുഗദർ ആസ് വൺ.
There are people dying and it is time to lend a hand to life, greatest gift of all. What is mean by these lines or what are the ideas? There comes a time when we heed a certain call. There will be a time when we should listen or hear the call of the needy. ഒരു സമയം ഉണ്ടാകും എങ്ങനെ വെൻ വി ഹീഡ് ഹീഡ് മീൻസ് കോൾ ഓർ ഹിയർ മറ്റുള്ളവരുടെ വിളി കേൾക്കുന്നതായിട്ടുള്ള ഒരു സമയം നമുക്ക് വരും എന്നാണ് പറഞ്ഞത് വെൻ ദ വേൾഡ് മസ്റ്റ് കം ടുഗദർ ആസ് വൺ അപ്പൊ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം ദേർ വിൽ ബി എ ടൈം വെൻ പീപ്പിൾ ഓഫ് ദ വേൾഡ് ഷുഡ് സ്റ്റാൻഡ് ടുഗദർ ജനങ്ങൾ എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കേണ്ട ഒരു സമയം വരും ദാറ്റ് ഇസ് ദ ടൈം വെൻ ദ പീപ്പിൾ ആർ ഡൈയിങ് ദർ ആർ പീപ്പിൾ ഡൈയിങ് ഇപ്പോഴാണത് When the people are dying, we should help them to live. തീർച്ചയായിട്ടും ജനങ്ങൾ മരിക്കുന്ന സമയത്ത് we should help them to live. മരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അവരെ ജീവിക്കാൻ വേണ്ടി സഹായിക്കണം. And times lend to hand a life. Hand a life means to give help. And it is time to lend a hand to life. The greatest gift of all. That is the greatest gift which we can give. അതാണ് ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് നമ്മൾക്ക് നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു ടൈംലി ഹെൽപ്പാണ് ആർക്കാണോ സഹായം ആവശ്യം വരുന്നത് ആ സഹായിക്കേണ്ട സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക അവരെ സഹായിക്കുക എന്നുള്ളതാണ് അണ്ടർസ്റ്റാൻഡ് Look at the first question. What, according to the lyricist, is the greatest gift of all? അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് ഈ രചയിതാക്കൾ പറയുന്നതിൽ അവരുടെ അഭിപ്രായത്തിൽ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നതാണ് When people are dying. ഇവിടെ പറഞ്ഞതാണ് എപ്പോഴാണ് നമ്മൾ എന്താ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു സഹായ ഹസ്തം നീട്ടുക എപ്പോഴും നമ്മൾ സഹായിക്കണമെന്നാണോ പറയുന്നത് ആവശ്യക്കാർക്ക് അതായത് ആവശ്യം വരുന്ന സമയത്ത് സഹായിച്ചിട്ടില്ലെങ്കിൽ പരസ്പരം സഹായിച്ചിട്ടില്ലെങ്കിൽ പിന്നെ മനുഷ്യനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അതായത് ദ ആൻസർ ഈസ് വെൻ പീപ്പിൾ ആർ ഡൈയിങ് വി ഷുഡ് ഹെൽപ്പ് ദം അല്ലെ മരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെങ്കിലും മരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ വി ഷുഡ് ഹെൽപ്പ് ദം ആൻഡ് ഡു വാട്ട് എവർ നീഡഡ് ടു പ്രൊട്ടക്ട് ദെയർ ലിവ്സ് സച്ച് ടൈംലി ഹെൽപ്പ് ഈസ് ദ ഗ്രേറ്റസ്റ്റ് ഗിഫ്റ്റ് ഓഫ് ഓൾ അതാണ് We should help the people and do whatever needed to protect their lives. അവരുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് സാധിക്കുന്ന എന്താണോ എന്ന് വെച്ചാൽ നമുക്കത് അവർക്ക് ചെയ്തു കൊടുക്കണം അങ്ങനത്തെ ഒരു ടൈംലി ഹെൽപ്പ് ആണ് എന്ത് ചെയ്യുന്നത് ദ ഗ്രേറ്റസ്റ്റ് ഗിഫ്റ്റ് ഓഫ് ഓൾ എന്ന് പറയുന്നത് ദാറ്റ് വി ക്യാൻ ഗിവ് ടു ദ നീഡി ആവശ്യക്കാരെ സഹായിക്കുക വി ആർ ഗെറ്റിംഗ് റെഡി ടു ഹെൽപ്പ് ദം നമ്മളെപ്പോഴും എന്ത് ചെയ്യണം അവരെ സഹായിക്കാൻ റെഡിയാവുക എന്നുള്ളതാണ് അതാണ് ലെൻഡ് എ ഹാൻഡ് ടു ലൈഫ് അത് മീൻ പറഞ്ഞാൽ ടു ഗിവ് ഹെൽപ്പ് അതാരെ സഹായിക്കേണ്ടത് ദ നീഡി പീപ്പിൾ ആവശ്യക്കാരെ അല്ലാതെ എല്ലാവർക്കും വാരി കോരി കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ സഹായ വസ്തുങ്ങൾ അവർ നിരസിക്കാം ഇവിടെ ആവശ്യക്കാരെ സഹായിക്കുമ്പോഴാണ് ശരിക്കും എന്ത് ചെയ്യുന്നത് ഒരു ഗിഫ്റ്റായിട്ട് മാറുന്നത് കാരണം ഈ പോയം എഴുതാനുള്ള റീസൺ നിങ്ങളോട് പറഞ്ഞതാണ് ഇപ്പോഴായിരുന്നു ഒരു ഫാമൈൻ അതായത് ഒരു കടുത്ത ക്ഷാമം എത്യോപ്യയിൽ നേരിട്ട് കഴിഞ്ഞപ്പോൾ വളരെ ദുരിതത്തിലായിരുന്ന ആഫ്രിക്കൻ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫണ്ട് റൈസ് ചെയ്യുകയാണ് ഈ പോയത്തിലൂടെ അപ്പൊ അവർക്ക് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയാണ് മൈക്കിൾ ജാക്സൺ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് ഈ ലോകത്ത് നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നത് എന്താണ് അതിന്റെ പർപ്പസ് എന്നുള്ളത് നൗ ലുക്ക് അനദർ ലൈൻസ് വി കാൻ ഗോ ഓൺ പ്രൊട്ടക്ടിങ് ഡേ ബൈ ഡേ ദാറ്റ് സംവൺ സംവേർ വിൽ സൂൺ മേക്ക് എ ചേഞ്ച് വി ആൾ ഓൾ പാർട്ട് ഓഫ് ഗോഡ്സ് ഗ്രേറ്റ് ബിഗ് ഫാമിലി ആൻഡ് ദ ട്രൂത്ത് You know, love is all we need. അപ്പൊ ആദ്യത്തെ സഹായം നമ്മൾ ഹെൽപ്പിംഗ് ഹാൻഡ് ആണ് ദ നീഡി പീപ്പിൾ പ്രത്യേകം ഓർക്കണം നീഡി പീപ്പിളിനെ നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ അതല്ലെങ്കിൽ ഉപകാരം ചെയ്തതായിട്ട് മാറും ഉപദ്രവമായിട്ട് മാറാം ഈ രണ്ടാമത്തെ സിറ്റുവേഷൻ പറയുന്നത് എന്താ നോക്കുക വി കാൻ ഗോ ഓൺ പ്രിറ്റൻഡിങ് ഡേ ബൈ ഡേ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല വി കെ നോട്ട് ഗോ പ്രിറ്റൻഡ് നമുക്ക് ഒരിക്കലും അഭിനയിക്കാൻ സാധിക്കില്ല ഇറ്റ് ഈസ് നോട്ട് അവർ ഡ്യൂട്ടി ടു ഹെൽപ് ദ നീഡി കാരണം ഈ സഹായം ആവശ്യമുള്ളവരെ സഹായിക്കേണ്ടത് നമ്മുടെ ഡ്യൂട്ടി അല്ല എന്നും പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല എന്ത് വിചാരിച്ച് സംവൺ ഓർ സംവേർ വിൽ സൂൺ മേക്ക് എ ചേഞ്ച് ഫ്രം സംവേർ എൽസ്
വിൽ കം ടു ഹെൽപ്പ് ദ പൂവർ. ആരെങ്കിലും അവരെ വന്ന് സഹായിച്ചോട്ടെ, അതല്ലെങ്കിൽ ആരെങ്കിലും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ, ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ അവരെ ഒന്ന് സഹായിച്ച് സഹായിക്കാം എന്നുള്ള ഒരു ധാരണ നമുക്ക് പാടില്ല. കാരണം വി ആൾ ഓർ പാർട്ട് ഓഫ് ഗോഡ്സ് ഗ്രേറ്റ് ബിഗ് ഫാമിലി. അതിന് കാരണം എന്താണ്? വി ആർ ഓർ ദ മെമ്പേഴ്സ് ഓഫ് ദി ഗോഡ്സ് ഗ്രേറ്റ് ഫാമിലി. നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ ആ മഹത്തായ വലിയ ഒരു ഫാമിലിയിൽപ്പെട്ടതാണ്. എല്ലാവരും ചിൽഡ്രൻ ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ മക്കളാണ്. ആൻഡ് ട്രൂത്ത്, അതാണ് ശരിക്കും സത്യം. നമ്മളെല്ലാവരും ഒരേ ദൈവത്തിൻ്റെ മക്കളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അത് നിങ്ങൾ അറിയണം. കാരണം അവിടെ എല്ലാവർക്കും ആവശ്യം എന്താണ്? ലവ് ഈസ് ഓൾ വി നീഡ്. വി ഓൾ നീഡ് ലവ് അല്ലേ? എല്ലാവർക്കും ആവശ്യം സ്നേഹമാണ്. ലവ് ഈസ് ഗോഡ്സ് ഗ്രേറ്റസ്റ്റ് ഗിഫ്റ്റ്. അതാണ് ദൈവത്തിൻ്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ആൻഡ് ദാറ്റ് വി ഷുഡ് ഷെയർ എമംഗ് അവർ സെൽവ്സ്. ആ ലവ് എന്ന് പറയുന്നത് വി ഷുഡ് ഷെയർ, അത് നമ്മൾക്കിടയിൽ ഷെയർ ചെയ്യണം. ആൻഡ് ഓൾ പീപ്പിൾ നീഡ് ലവ്. വി ഷുഡ് ലവ് ഈച്ച് അദർ, നമ്മൾ പരസ്പരം സ്നേഹിക്കുക. അപ്പൊ ആദ്യം ഹെൽപ്പിംഗ് ഹാൻഡ് ആണ്, രണ്ടാമത്തെ സ്നേഹം. അപ്പൊ ഇത് രണ്ടും കൂടി ആയാൽ തന്നെ ശരിക്കും ലോകത്തെ നമുക്ക് മാറ്റിമറിക്കാൻ സാധിക്കും. സ്നേഹമുള്ളവർക്ക് സഹായഹസ്തങ്ങൾ ഉണ്ടായിരിക്കുള്ളൂ. ഇതാണ് ഇതിലൂടെ പറയുന്നത്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. വാട്ട് ഇസ് ദ സെക്കൻഡ് ക്വസ്റ്റ്യൻ? വൈ ഡു യു തിങ്ക് ദാറ്റ് വി കാൻ ഗോ ഓൺ പ്രിറ്റൻഡിങ് ഫോർ എവർ? നമുക്ക് എല്ലാ കാലത്തും എപ്പോഴും എന്ത് ചെയ്യാൻ പറ്റില്ല? പ്രിറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്, അതായത് അഭിനയിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അതിന് കാരണം എന്താണ്? We should not think some others will come and help the suffering people because we are all the members of the great family of God. മറ്റുള്ളവരെ അതല്ലെങ്കിൽ ആരെങ്കിലും അവരെ സഹായിക്കും എന്ന് വിചാരിച്ച് നമുക്ക് കണ്ണടച്ച് നിൽക്കാൻ സാധിക്കില്ല. കാരണം ഇറ്റ് ഈസ് അവർ ഡ്യൂട്ടി ടു ഹെൽപ്പ് ഈച്ച് അദർ. പരസ്പരം സഹായിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അതിന് കാരണം എന്താണ്? നമ്മളെല്ലാവരും ദ ചിൽഡ്രൻ ഓഫ് സെയിം ഗോഡ്. വി ആൾ ഓർ ദ പാർട്ട് ഓഫ് the good, the members of the single family and help the poor. It's our duty to help the poor and we should love each other. Nammal parasparam snehikkeyum sahaayikkeyum venam. Nammal oratta family il ulladavana, oratta devathinte makkalaanu nu parayunnathu. Now look at the another lines. We are the world, we are the children, we are the one who makes a brighter day. So let us start giving. There is a choice we are making. We are saving our own lives. It is true we will make a better day. Just you and me. Send them your heart so they will know that someone cares. And their lives will be stronger and free. We are the world. Nammalaanu ee logam. We are the people of one world. Adaanu. Karanam ee oratta logathile janangal ennu parayunnu nammalaanu. And we are the children. നമ്മളാണ് ഇതിലെ മക്കൾ. ഇവിടെ ചിൽഡ്രൻ എന്ന് ഉദ്ദേശിക്കുന്ന ഒരു ഇന്നസെൻസിനെയാണ് കാണിക്കുന്നത്, അതായത് നിഷ്കളങ്കമായ നമ്മുടെ സ്നേഹത്തെ. The song writers use world and children to describe us. They may want to imply our power can be strong as the world. നമ്മുടെ ശക്തി, ലോകത്തിന്റെ അത്രയ്ക്ക് ശക്തിയാണ്. ലോകം മുഴുവൻ ചേർന്ന് കഴിഞ്ഞാൽ എത്രമാത്രം ശക്തി ഉണ്ടാവോ? അതാണ് people should not think that they are helping hands. ആർ ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ട് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഹെൽപ്പിംഗ് ഹാൻഡിനെ കാണാൻ സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വാണ്ട് ടു ഡെലിവർ അനദർ മെസ്സേജ് ദാറ്റ് എവറി വൺ ഈസ് ഒറിജിനലി ഇന്നസെൻ്റ്. എല്ലാവരും ശരിക്കും ഇന്നസെൻ്റ് ആണ്, ആൻഡ് കൈൻഡ് ഹാർട്ടഡ് ആണ്. അത് വിവരിക്കാൻ വേണ്ടിയിട്ടാണ് ദ പോയറ്റ് യൂസ് ദ വേർഡ് ചിൽഡ്രൻ. ഏത് ഉപയോഗിച്ചിരിക്കുന്നത്? പോയറ്റ്സ് ചിൽഡ്രൻ എന്ന വേർഡ് ഉപയോഗിച്ചിരിക്കുന്നത്. ദേ ട്രൈ ടു ടെൽ അസ് Not just to wait for the kind-hearted people to help the poor. We can actually be one of these kind-hearted people if we wish to. Nammal aagrahichu kaiyna mathram namukku endavan sadhikkullo oru kind-hearted avan sadhikkullo nu parayundu. So here we are the people of one world. We are the children of the one family. Nammal ee oru logathile janangalanu, adu pole thanne oru familyile kuttigalanu nu parayunnu. We can make a better and a brighter tomorrow by helping our fellow beings. അതുകൊണ്ട് തന്നെ നമ്മുടെ പരസ്പരം സഹായിക്കുന്ന നമ്മുടെ ഫെല്ലോ ബീങ്സിനെ, നമ്മളുടെ ഒപ്പം ജീവിക്കുന്നവരെ എന്ത് ചെയ്യണം? നമ്മൾ പരസ്പരം സഹായിക്കണം. When we are choosing to help others, we are saving our own lives. നമ്മൾ അവരെ സഹായിക്കുക എന്നുള്ള ഈ ഓപ്ഷൻ സ്വീകരിക്കുന്നതിലൂടെ we are saving our own lives.
നമ്മൾ നമ്മളെ തന്നെ ജീവിതം രക്ഷിക്കുക എന്നുള്ളതാണ്. അതാണ് വി ആർ ദ വൺസ് ഹു മേക്ക് എ ബ്രൈറ്റർ ഡേ. അപ്പൊ ഒരൊറ്റ ജനതയായത് കാരണം, അല്ലെങ്കിൽ ഒരൊറ്റ അമ്മയുടെ മക്കളായത് കാരണം, ദൈവത്തിന്റെ മക്കളായത് കാരണം, നമുക്ക് തീർച്ചയായിട്ടും ഒരു ബ്രൈറ്റർ ഡേ ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് സോ ലെറ്റ് അസ് സ്റ്റാർട്ട് ഗിവിംഗ്. നമുക്ക് എന്ത് ചെയ്യാം? വി ഷുഡ് ഹെൽപ് ഈച്ച് അദർ. പരസ്പരം സഹായിക്കാൻ തുടങ്ങാം. ദർ ഇസ് എ ചോയ്സ് വി ആർ മേക്കിംഗ്. വി ആർ സേവിംഗ് അവർ ഓൺ ലൈവ്സ് വെൻ വി ആർ ചൂസിങ് ടു ഹെൽപ്പ് അതേഴ്സ്. ആ ഒരു ചോയ്സ് ആണ് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള ആ ഒരു ഓപ്ഷൻ സ്വീകരിക്കുന്നതിലൂടെ വി ആർ സേവിംഗ് അവർ ഓൺ ലൈവ്സ്. നമ്മൾ നമ്മളെ തന്നെ ജീവിതം രക്ഷിക്കലാണ്. ഇറ്റ് ഈസ് ട്രൂ, സത്യമാണ്. സോ വി വിൽ മേക്ക് എ ബെറ്റർ ഡേ. പരസ്പര സഹായത്തിലൂടെ മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഒരു നല്ല നാളെ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. ജസ്റ്റ് യു ആൻഡ് മീ. ഇവിടെ യു ആൻഡ് മീ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാ യു? ദ സോങ് റൈറ്റർ. സോങ് റൈറ്റേഴ്സ് ആണ് യു എന്ന് ഉദ്ദേശിക്കുന്നത്. മീ എന്ന് പറഞ്ഞാൽ ദ ഓഡിയൻസ്, അതായത് ഈ സോങ് കേൾക്കുന്നവര്. ക്യാൻ മേക്ക് എ ബെറ്റർ ഡേ ബൈ സപ്പോർട്ടിങ് പുവർ. അപ്പൊ ഇതിലൂടെ മാത്രം നമുക്കൊരു ബെറ്റർ ഡേ സൃഷ്ടിക്കാൻ സാധിക്കുള്ളൂ. ബൈ സപ്പോർട്ടിങ് ദ പുവർ പീപ്പിൾ, നീഡി പീപ്പിൾ. സഹായഹസ്തങ്ങൾ ആവശ്യമുള്ളവരെ സഹായിക്കുന്നതിലൂടെ മാത്രം നമുക്കൊരു ബെറ്റർ പീപ്പിളിനെ, സോറി, ബെറ്റർ ഡേ സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ. സോ ലെറ്റ് ഇസ് കണ്ടിന്യൂ ദ പോയം. സെൻഡ് ദം യുവർ ഹാർട്ട് സോ ദേ വിൽ നോ ദാറ്റ് സംവൺ കെയേഴ്സ് ആൻഡ് ദെയർ ലൈവ്സ് വിൽ ബി സ്ട്രോങ്ങർ ആൻഡ് ഫ്രീ ആസ് ഗോഡ് ഹാസ് ഷോൺ ആസ് ബൈ ടേണിംഗ് സ്റ്റോൺ ടു ബ്രെഡ്. So we all must lend a helping hand. Okay, here the poet advises us, help the poor, love the suffering people, and they will happy to know that they have someone to care them. Thirchiyaayittum send them your heart. Nammude hrudayangal avilekku aichu kodukkan parnade, we must help them. വി മസ്റ്റ് സപ്പോർട്ട് ദം. ദ പുവർ പീപ്പിളിനെ നമ്മൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ, ദേ വിൽ നോ ദാറ്റ് സമൺ കെയേഴ്സ്. അവർക്ക് അറിയാൻ സാധിക്കും അവരാരൊക്കെയോ കെയർ ചെയ്യുന്നുണ്ട്. ദേർ ലൈവ്സ് ബി സ്ട്രോങ്ങർ ആൻഡ് ഫ്രീ. ഹിയറിംഗ് ദിസ്, ഇതിലൂടെ തന്നെ അവർ എന്ത് ചെയ്യാൻ സാധിക്കും? ദേ വിൽ ബിക്കം സ്ട്രോങ്ങർ ആൻഡ് ഫ്രീ. അവർ ശരിക്കും സ്ട്രോങ്ങർ ആവും. ദേ വിൽ ഗെറ്റ് കോൺഫിഡൻസ് ടു ലിവ്. ജീവിക്കാനുള്ള ഒരു കോൺഫിഡൻസ് അവർക്ക് കിട്ടും. അവർക്ക് ആരൊക്കെയോ ഉണ്ട് എന്നുള്ള ഒരു തോന്നല് ഉണ്ടായിരിക്കും. ഏതുപോലെ, ആസ് ഗോഡ് ഹാസ് ഷോൺ ആസ് ബൈ ടേണിങ് സ്റ്റോൺ ടു ബ്രെഡ്. ശരിക്കും ദൈവം നമ്മളെ സഹായിക്കുന്നത് എങ്ങനെയായിരുന്നു? ഗോഡ് ഹാസ് ഗിവൺ ആസ് ഇൻ എ ഫുഡ് ആൻഡ് വി മസ്റ്റ് ഫീഡ് അവർ ഫെല്ലോ ബീങ്സ്. ഇഷ്ടം പോലെ ഫുഡ് നമുക്ക് തന്നിട്ടുണ്ട് ദൈവം. അതും ഓരോ മൺതരിയിലും, അതുപോലെ തന്നെ ഓരോ കല്ലിൽ നിന്നും ഓരോ കല്ലിനെയും മണ്ണിനെയും ഫുഡാക്കി മാറ്റാനുള്ള ഒരു പ്രത്യേക മാജിക്കൽ പവർ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ആ തന്ന് ശരിക്കും എന്ത് ചെയ്യാ? വി ഓൾ മസ്റ്റ് ലെൻഡ് എ ഹെൽപ്പിംഗ് ഹാൻഡ്. ഇറ്റ് മസ്റ്റ് ബി ഷെയറിംഗ് ടു അതേഴ്സ്. അവർ ഫെല്ലോ ബീങ്സിനെ നമ്മൾ സഹായിക്കുക. ഹു ആർ സ്റ്റാർവിങ് ഇൻ ദ വേഴ്സ്റ്റ് ഫെമെയിൻ. ഈ ദാരിദ്ര്യ സമയത്ത് തീർച്ചയായിട്ടും ക്ഷാമകാലത്ത് അവർ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട്. കഷ്ടതകൾ അനുഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വി ഫീഡ്. നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കണം? അവരെ ഊട്ടാൻ സാധിക്കണം. കാരണം ദൈവം നമ്മളെ ഊട്ടുന്നുണ്ട്. ദൈവം നമ്മൾക്ക് ഇഷ്ടം പോലെ ഭക്ഷണ സാധനങ്ങൾ തരുന്നുണ്ട്. അപ്പൊ അതിലൂടെ നമ്മളെ സഹായിക്കാൻ ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? നമ്മൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. വി ഷുഡ് ലവ് ദം ആസ് ഗോഡ് ഹാസ് ലവ്ഡ് ആസ്. കാരണം ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് പോലെ തന്നെ എന്ത് ചെയ്യുക? നമ്മൾ അവരെയും സ്നേഹിക്കുക. ഗോഡ് ഹാസ് ലവ്ഡ് ആൻഡ് ബ്ലെസ്ഡ് ആസ് ബൈ പ്രൊവൈഡിങ് ഇൻ എ ഫോർ അസ് ടു ഈറ്റ്. തീർച്ചയായിട്ടും ദൈവം നമ്മൾ അനുഗ്രഹിക്കുന്നത് പ്രൊവൈഡ് ചെയ്തുകൊണ്ടാണ്. ഇൻ എ ഫോർ ആസ് ടു ഈറ്റ്, ഇഷ്ടം പോലെ ഭക്ഷിക്കാനുള്ള ആ ഒരു സൗകര്യം നമുക്ക് തന്നിട്ടുണ്ട്. ആൻഡ് വി ഷുഡ് ഗിവ് ഇറ്റ് ടു ദി സ്റ്റാർവിങ് പീപ്പിൾ ഇൻ ദി എക്സ്ട്രീം ഫെമൈൻ. ഈ എക്സ്ട്രീം ഫെമൈൻ അനുഭവിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യുക? സ്റ്റാർവിങ് പീപ്പിളിനെ സഹായിക്കണം എന്ന് ഉണർത്തിക്കൊണ്ടാണ് പോയിട്ട് വീണ്ടും പറയുന്നത്. ദെൻ ലെറ്റ് അസ് ടു ദി അനദർ ലൈൻസ്. വീണ്ടും അവിടെ കോറസ് ആണ്. ആ കോറസ് എന്ന് പറയുന്നത് വി ആർ ദ വേൾഡ് ആൻഡ് വി ആർ ദ ചിൽഡ്രൻ. വി ആർ ദ പീപ്പിൾ ഓഫ് വൺ വേൾഡ് ആൻഡ് വി ആർ ദ ചിൽഡ്രൻ ഓഫ് വൺ ബിഗ് ഫാമിലി. അല്ലേ? ഇനി വെൻ യു ആർ ഡൗൺ ആൻഡ് ഔട്ട് ദർ സീം നോ ഹോപ്പ് അറ്റ് ഓൾ, ബട്ട് ഇഫ് യു ജസ്റ്റ് ബിലീവ് ദർ ഈസ് നോ വേ വി കാൻ ഫോൾ. വെൽ ഇറ്റ് ഇസ് റിയലൈസ് ദാറ്റ് എ ചേഞ്ച് ക്യാൻ ഓൺലി കം വെൻ വി സ്റ്റാൻഡ് ടുഗദർ ആസ് വൺ. ലാസ്റ്റ് പോയം എന്താ പറയുന്നത്? When you are down and out, what is mean by down and out?
ഡൗൺ ആൻഡ് ഔട്ട് മീൻസ് അൺഫോർച്ചുനേറ്റ് ഹാവിങ് നോ മണി ഷെൽട്ടർ ഫണ്ട് എക്സെട്ര. കാരണം നമുക്ക് പൈസയോ ഷെൽട്ടറോ സഹായ വസ്തുക്കളോ ഒന്നും ഇല്ലാതിരിക്കുന്ന ഒരു നിർഭാഗ്യ അവസ്ഥയ്ക്കാണെന്ന് പറയാ ഡൗൺ ആൻഡ് ഔട്ട് എന്ന് പറയുന്നത്. വെൻ യു ആർ ഡൗൺ ആൻഡ് ഔട്ട് ദെൻ വി ആർ ദ വേൾഡ് ആൻഡ് വി മേക്ക് ദ വേൾഡ് സ്ട്രോങ് എന്നൊക്കെ പറഞ്ഞതാണ്. ഇവിടെ വെൻ വി ബിക്കം പുവർ ആൻഡ് അൺഫോർച്ചുനേറ്റ്, നമ്മൾ പാവപ്പെട്ടവരോ അതല്ലെങ്കിൽ അൺഫോർച്ചുനേറ്റ് അൺലക്കി ആയിരിക്കുന്ന സമയത്ത് വി വിൽ ഹാവ് ദ ഫീലിംഗ് ഓഫ് ഹോപ്പ്ലെസ്നെസ്. നമുക്കൊരു ഫീലിംഗ് ഉണ്ടായിരിക്കാം, എന്താണ്, ദർ ഈസ് നോ ഹോപ്പ് അറ്റ് ഓൾ, യാതൊരു പ്രതീക്ഷയുമില്ലാത്തൊരു സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിലൂടെ കടന്നു പോവാം. ബട്ട് വെൻ വി ഹാവ് കോൺഫിഡൻസ്, ആ സമയത്ത് നമുക്ക് കോൺഫിഡൻസ് കിട്ടുകയാണെങ്കിൽ ദർ ഈസ് നോ വേ വി ക്യാൻ ഫോൾ, ദർ ഈസ് നോ ഹോപ്പ് ടു ഫെയിൽ, ദർ ഈസ് നോ ചാൻസ് ടു ഫെയിൽ. അതാണ് ഒരിക്കലും അവിടെ എന്തില്ല, വി വിൽ നെവർ ഫെയിൽ ഓർ ഫാൾ, ഒരിക്കലും നമ്മൾ പരാജയപ്പെടില്ല, നമ്മൾ വീഴില്ല. വെൽ ദാറ്റ് വിൽ എൻകറേജ് അസ് ടു ലിവ്. ആ വെൽ എന്ന് പറയുന്നത് വി മസ്റ്റ് കോൺഫിഡൻസ്, അവിടെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. ആ കോൺഫിഡൻസ് എന്ത് ചെയ്യുക, വി വിൽ എൻകറേജ് ടു ആസ് ടു ലിവ്, നമ്മൾ ജീവിക്കാൻ പ്രോത്സാഹിപ്പിക്കും. വി ഷുഡ് നോ ദാറ്റ്, ആ ഫാക്ട് നമ്മൾ മനസ്സിലാക്കണം. വെൻ വി സ്റ്റാൻഡ് ടുഗദർ ആസ് വൺ വേൾഡ്, അപ്പം നമ്മൾ ഒരു ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ റിയലൈസ് ചെയ്യണം, ലെറ്റ് ഇസ് റിയലൈസ് ദാറ്റ് എ ചേഞ്ച് ക്യാൻ ഓൺലി കം. അങ്ങനെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണെങ്കിൽ മാത്രമേ വി ക്യാൻ ഫൈൻഡ് ദ സൊല്യൂഷൻസ് ടു ഓൾ പ്രോബ്ലംസ്, നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, എല്ലാ പ്രോബ്ലത്തിനും സൊല്യൂഷൻസ് കാണാൻ സാധിക്കുള്ളൂ. ആൻഡ് മേക്ക് എ ന്യൂ വേൾഡ് ഓഫ് ലവ് ആൻഡ് കമ്പാഷൻ, ഒരു സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും പുതിയൊരു ലോകം കെട്ടിപ്പടുക്കണം എന്നുണ്ടെങ്കിൽ വി മസ്റ്റ് ബി സ്റ്റാൻഡ് ടുഗദർ, നമ്മൾ എന്ത് ചെയ്യണം, ഒന്നിച്ച് നിൽക്കണം. ആ ഒരു തിരിച്ചറിവ് നമുക്ക് വേണം. ഹെൽപ്പ് ദ നീഡി പീപ്പിൾ, പുവർ ആൻഡ് സഫറിങ് പീപ്പിൾ, അല്ലെ, പാവപ്പെട്ടവരെയും കഷ്ടത അനുഭവിക്കുന്നവരെയും നമ്മൾ സ്നേഹത്തിലൂടെയും അതുപോലെ തന്നെ ബാക്കി എങ്ങനെയാണോ നമുക്ക് സഹായിക്കാൻ പറ്റുന്നത് ആ രീതിക്ക് നമ്മളെ സഹായിക്കണം. ആൻഡ് വി വിൽ ഗിവ് ദം എ കോൺഫിഡൻറ്റ് ലൈഫ്, അവർക്ക് നമ്മൾ എന്ത് കൊടുക്കുക, ഒരു ഡിറ്റർമിനേഷൻ കൊടുക്കുക, ഒരു കോൺഫിഡൻസ് കൊടുക്കുക. എന്നാൽ ദേ വിൽ നെവർ ഫെയിൽ ഓർ ഫാൾ, ഒരിക്കലും നമ്മളും അവരും എന്ത് ചെയ്യില്ല, പരാജയപ്പെടില്ല എന്നാണ് പോയിറ്റ്സ് പറയുന്നത്. ഓക്കെ, ലുക്ക് അറ്റ് ദ തേർഡ് ക്വസ്റ്റ്യൻ. ഇറ്റ് ഈസ് ട്രൂ വി വിൽ മേക്ക് എ ബെറ്റർ ഡേ ജസ്റ്റ് യു ആൻഡ് മീ. ഹൗ? അപ്പൊ യു ആൻഡ് മീ എന്നൊക്കെ പറഞ്ഞ നേരത്തെ പറഞ്ഞതാണ് യു ആരാണ് എന്നുള്ളതും മീ ആരാണ്. യു ആരാണ്, നമ്മൾ അല്ലെ, അതായത് ഓഡിയൻസ്. അതിന് മീ ആരായിരിക്കാം, ഇതെഴുതുന്ന പോയറ്റ്സ്. അപ്പൊ അതിന്റെ മീനിങ് എന്താ, ഇറ്റ് ഈസ് ട്രൂ വി വിൽ മേക്ക് എ ബെറ്റർ ഡേ, ശരിക്കും നമുക്കാണ് എന്ത് ചെയ്യാൻ പറ്റുക, ഒരു ബെറ്റർ ഡേ ഉണ്ടാക്കാൻ സാധിക്കുക എന്ന് പറയുന്നുണ്ട്. അതെങ്ങനെയാ നമ്മൾ ബെറ്റർ ഡേ ഉണ്ടാക്കി മാറ്റുന്നത്, എന്താ അതിൻ്റെ ആൻസർ വരിക, വി ആർ ദ വേൾഡ് ആൻഡ് വി മേക്ക് ദ വേൾഡ് സ്ട്രോങ്. നമുക്ക് നമ്മളാണ് ഈ ലോകം, നമുക്കാണ് എന്ത് ചെയ്യാൻ പറ്റുക, ഈ ലോകത്തെ സ്ട്രോങ് ആക്കി മാറ്റുക. If we consider all the people of the world as a member of one single family and help the poor, we can make a better day. അതാണ് ശരിക്കും നമ്മൾ ഒരൊറ്റ കുടുംബത്തിലെ അംഗമാംഗങ്ങളാണെന്ന് വിചാരിച്ച് ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് സാധിക്കാം, ഈ ലോകത്തെ ഒരു ബെറ്റർ ഡേ ആക്കി മാറ്റാൻ സാധിക്കും. ദാറ്റ് ഇസ് ദ ആൻസർ. ഇനി ഫോർത്ത് ക്വസ്റ്റിനോ, വെൻ വിൽ ചേഞ്ച് റിയലി കം അക്കോർഡിംഗ് ടു ദ ലിറലിസ്റ്റ്. ഈ എഴുത്തുകാരുടെ അഭിപ്രായത്തിൽ എപ്പോഴാണ് ശരിക്കും ലോകത്തിനൊരു ചേഞ്ച് വരുന്നത്, എപ്പോഴാണ് ലോകത്തിന് ചേഞ്ച് വരിക? സെയിം തീമാണ് പറയുന്നത്, എപ്പോഴാണ് ഈ ലോകത്തിന് ചേഞ്ച് വരുന്നത്, ലാസ്റ്റ് ലൈനായിട്ട് പറയുന്നുണ്ട്. എന്താ ലാസ്റ്റ് പറയുന്നത്, ഇറ്റ് ഈസ് റിയലൈസ് ദാറ്റ് എ ചേഞ്ച് ക്യാൻ ഓൺലി കം വെൻ വി സ്റ്റാൻഡ് ടുഗദർ ആസ് വൺ, അല്ലേ. അതായത് വി ഷുഡ് നോ ദ ഫാക്ട് ദാറ്റ് When we stand together as one world and one people, ഒരൊറ്റ ലോകം ഒരൊറ്റ ജനത എന്നുള്ള നിലയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ഈ ലോകത്ത് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുള്ളൂ. We can find solutions to all problems. എങ്ങനെ? And make a new world of love and compassion. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും പുതിയൊരു ലോകത്തെ സൃഷ്ടിക്കാനും സാധിക്കും. അതാണ് നാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. What is the fifth question? What might have prompted the lyricist? Sing a song like this. ഇതുപോലൊരു പോയം എഴുതാനുള്ള എൻ്റെ ഉദ്ദേശം, പിന്നിലെ ആ പ്രോംപ്റ്റ് എന്തായിരിക്കും, പ്രേരണ എന്തായിരിക്കാം, പറഞ്ഞു. What is the reason behind this poem? ഈ പോയത്തിൻ്റെ പിന്നിലുള്ള റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്തായിരുന്നു റീസൺ? ഒരു ഇത് ഏത് ടൈപ്പ് ഓഫ് സോങ് ആണ്? ദ സോങ് ഈസ് എ ചാരിറ്റി സോങ്, പറഞ്ഞാണ് ഒരു ചാരിറ്റി സോങ് ആണ്. ദ സോങ് റൈറ്റേഴ്സ് വാണ്ടഡ് ടു റൈസ് ഫണ്ട് For the starving people of Africa,
during the famine of 1983 to 1985. They wanted to raise money for them by using this song. അവർക്ക് എന്ത് വേണം? ഈ പോയം കേട്ടുകൊണ്ട് ആൾക്കാർ അവരെ സഹായിക്കണം, മറ്റുള്ളവരെ സഹായിക്കണം. അതിനുള്ളൊരു മോട്ടിവേഷൻ ആയിക്കൊണ്ടാണ് ഈ പോയം എഴുതുന്നത്. അവർക്ക് കുറച്ച് ഫണ്ട് വേണം. അതായത് ആ ഏറ്റവും ഫാമൈൻ കഷ്ടകാലം, അതായത് ദുരിതകാലം വന്നു കഴിഞ്ഞപ്പോൾ ആഫ്രിക്കയിലെ എത്യോപ്യ ഏറ്റവും കൂടുതൽ ബാധിച്ചതാണ്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും അവരിലേക്ക്, ആ ജനങ്ങൾ കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങളിലേക്ക് കുറച്ച് ഫാമൈൻ റിലീഫ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്, അവർ ഈ പോയം എഴുതിയിരിക്കുന്നത്. Therefore, the theme of the song is caring about and helping people in need. Dear children, look at the language technique that the composer has used here. In this language technique, look at the repetition. ഏത് വേർഡ് അവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്ന വേർഡ്? വി ആണ്. വി ആർ ദ വേർഡ് ഈസ് യൂസ്ഡ് ടു എംഫസൈസ്. എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? ദാറ്റ് വി ആർ വാട്ട് മേക്സ് ദ വേൾഡ്. നമ്മളാണ് ഈ ലോകം ഉണ്ടാക്കുന്നത്. അത് ഊന്നി പറയുന്നതിനാണ് വി ഉപയോഗിച്ചിരിക്കുന്നത്. വി ഹാവ് ദ എബിലിറ്റി ടു ചേഞ്ച് ആൻഡ് ഫിക്സ് തിങ്സ്. മാറ്റങ്ങൾ സൃഷ്ടിക്കാനും ഒരുപോലെ നടത്താനും നമ്മളെ കൊണ്ട് സാധിക്കും. ദ കമ്പോസർ ഹാസ് ഓൾസോ യൂസ്ഡ് ദ പ്രൊനൗൺ വി റിപ്പീറ്റഡ്ലി ത്രൂ ഔട്ട് ദ സോങ്. കാരണം എന്താ? ഹി ഡിഡ് ദിസ് ടു ഇൻക്ലൂഡ് എവറി വൺ ആൻഡ് സേ ദാറ്റ് വി ക്യാൻ മേക്ക് ചേഞ്ച്. വി എന്നുള്ള ആ ഒരു പ്രോണൗൺ ഉപയോഗിച്ചിരിക്കുന്നത് ക്യാൻ മേക്ക് ഇറ്റ് ചേഞ്ച്. ഒത്തൊരുമിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റാം? എല്ലാ സംഭവങ്ങളും സാധിച്ചെടുക്കാൻ സാധിക്കും. യുണൈറ്റഡ് വി സ്റ്റാൻഡ്, ഡിവൈഡഡ് വി ഫോൾ. അങ്ങനെയാണ് പ്രൊവർബ് പറഞ്ഞിരിക്കുന്നത്. ബൈ യൂസിംഗ് വി ഇറ്റ് മേക്സ് ദ ലിസണേഴ്സ് തിങ്ക് ദാറ്റ് ആൻഡ് റിഫ്ലക്ട് ഓൺ ദംസെൽസ് ആൻഡ് തിങ്ക് ഓഫ് വേസ് ദ ക്യാൻ ഹെൽപ്. ഓക്കെ, ദ ഇന്റൻഷൻ ഓഫ് ദ പോയറ്റ്സ് is very clear from the theme of the poem. What might be the theme of the poem? We must be a helping hand at the time of crisis. A crisis situation le nammal thirchiyayittum paapatta janangalkku oru helping hand aavuka ennallathu oru intention aanu. Randamathathu, to emphasize the love and care. Snehathilude avare bodhyappeduthanam. അതുപോലെ ആസ് ദ ഗോഡ് ഷോണാസ്, ദൈവം നമ്മളോട് കാണിച്ചതുപോലെയുള്ള സ്നേഹം എന്ത് ചെയ്യുക? അവർക്ക് കാണിച്ചു കൊടുക്കുക. ദെൻ വി മസ്റ്റ് സ്റ്റാൻഡ് ടുഗെദർ ഫോർ എ ബെറ്റർ വേൾഡ്. നല്ലൊരു നാളേക്ക് വേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ സ്റ്റാൻഡ് ടുഗെദർ, വി സ്റ്റാൻഡ് ടുഗെദർ, ഒന്നിച്ച് നിൽക്കുക എന്നാണ് പറയുന്നത്. ദെൻ മാത്രം പോരാ, സ്നേഹം മാത്രം പോരാ, അതുപോലെ തന്നെ ഹെൽപ്പിംഗ് ഹാൻഡ് മാത്രം പോരാ, പകരം എന്ത് കൂടണം? വി മസ്റ്റ് ബി ഗിവ് them confidence and determination. അവർക്ക് എന്ത് കൊടുക്കണം? കോൺഫിഡൻസ് കൊടുക്കണം, ഡിറ്റർമിനേഷൻസ് കൊടുക്കണം. ദെൻ ഓൺലി ദ ക്യാൻ ചേഞ്ച് ദെയർ മൈൻഡ്, ദ ക്യാൻ റൈസ് ഫ്രം ദെയർ ഒബ്സ്റ്റക്കിൾസ്. ഇറ്റ് ഈസ് ഓവറോൾ ദ മെസ്സേജ് ദാറ്റ് ഈസ് ഈവൻ ദോ ലൈഫ് ത്രോസ് ആസ് വിത്ത് എ ഹാർഡ് ഒബ്സ്റ്റക്കിൾസ് വൺ ആഫ്റ്റർ അനദർ. ഒന്നിന് പുറകെ ഒന്നായി തീർച്ചയായിട്ടും ഓരോ തടസ്സങ്ങളും പ്രശ്നങ്ങളും വന്നുകൊണ്ടേയിരിക്കും. നോട്ട് മാറ്റർ ഹൗ ടഫ് തിങ്സ് ദേ സീം, വി ഷുഡ് നെവർ ഗിവ് അപ്പ്. നമ്മൾ അതിനെ ഒന്നും എന്ത് ചെയ്യരുത്, സ്വീകരിക്കരുത്. എല്ലാം ഒഴിവാക്കിക്കൊണ്ട് നടക്കുക. ഇതുപോലത്തെ ഒബ്സ്റ്റക്കിൾസിനെ നമ്മൾ തരണം ചെയ്യുന്നേ വേണം. അതാണ് തീം. ഡിഫറെന്റ് പോയറ്റിക് ഡിവൈസസ് ആർ യൂസ്ഡ് ഇൻ ദ സോങ്. മെറ്റഫേഴ്സ് ആർ യൂസ്ഡ് ഇൻ ദ കോറസ്. ദ സോങ് റൈറ്റർ യൂസ് We are the world and we are the children. That line, world and children, to describe us. They may want to imply that our power can be as strong as the world. Then in the line, the children. Songwriters want to deliver the message that everyone is originally innocent and kind-hearted by describing us as a children. Another, turning stones to bread can be done if every lucky person in the world gives us help to the unlucky ones. Michael Jackson-ന്റെയും ലയണൽ റിച്ചി ജൂനിയറിന്റെയും പോയം കമ്പോസ് ചെയ്തതിന്റെ ഇന്റൻഷൻ എന്തായാലും
ഒരു ഫെമൈൻ, അതായത് ദുരിതം അനുഭവിക്കുന്നവരെ എങ്ങനെയെങ്കിലും സഹായിക്കാൻ വേണ്ടിയുള്ള ഫണ്ട് റേസിങ്ങോട് കൂടിയാണ് അവർ ഈ കമ്പോസ് ചെയ്തിരിക്കുന്നത്. അതിലായിട്ട് നാല് തീം, ശരി കറക്റ്റായിട്ട് ഇതിൻ്റെ തീം പറയുന്നത് വെൻ പീപ്പിൾ ആർ ഡൈയിങ് വി ഷുഡ് ഹെൽപ്പ് ദം ആൻഡ് ഡു വാട്ട് എവർ നീഡഡ് ടു പ്രൊട്ടക്ട് ദെയർ ലിവ്സ്. സച്ച് എ ടൈംലി ഹെൽപ്പാണ്, ശരിക്കും ആവശ്യ നേരത്തുള്ള സഹായമാണ് ഏറ്റവും വലിയ, ഈ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വി ആർ ദ പാർട്ട് ഓഫ് ഗോഡ്സ് ഗ്രേറ്റ് ബിഗ് ഫാമിലി, നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ ഒരൊറ്റ ദൈവത്തിൻ്റെ മക്കൾ എന്നുള്ള നിലയ്ക്ക് ഓൾ ദ പീപ്പിൾ നീഡ് എ ലവ്, എല്ലാവരും ആഗ്രഹിക്കുന്നതിൽ ആവശ്യപ്പെടുന്നത് എന്താണ്? സ്നേഹം. സോ വി ഷുഡ് ലവ് ഈച്ച് അതർ. ദെൻ വി ഷുഡ് കൺസിഡർ വി ആർ ദ വേൾഡ് ആൻഡ് വി ആർ ദ ചിൽഡ്രൻ ഓഫ് എ സിംഗിൾ ഫാമിലി. നമ്മൾ പരിഗണിക്കേണ്ട ഒരൊറ്റ കാര്യം, എന്നാൽ മാത്രമേ വി മേക്ക് എ ബെറ്റർ ഡേ, നമുക്ക് എന്തുണ്ടാ സാധിക്കുള്ളൂ, ഒരു ബ്രൈറ്റർ ഡേ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുള്ളൂ. ദെൻ ദർ ഇസ് എ ചോയ്സ് വി ആർ മേക്കിംഗ്, വി ആർ സേവിങ് അവർ ഓൺ ലിവ്സ്. മേക്ക് എ ബെറ്റർ ഡേ ബൈ സപ്പോർട്ടിംഗ് ദ പുവർ, പുവർ പീപ്പിളിനെ സഹായിച്ചു കൊണ്ടാണ് അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഒരു ബെറ്റർ ഡേ ഉണ്ടാക്കാൻ സാധിക്കേണ്ടത്. ദെൻ ദേ വിൽ ഫീൽ സ്ട്രോങ് ആൻഡ് ഫ്രീ. പുവർ പീപ്പിൾ ഫീൽ സ്ട്രോങ് ആണ് ഫ്രീ ആണെന്ന് തോന്നണം എന്നുണ്ടെങ്കിൽ ഹെൽപ്പ് ദ പുവർ ആൻഡ് ലവ് ദ സഫറിംഗ് പീപ്പിൾ. ദേ വിൽ ഹാപ്പി ടു നോ ദാറ്റ് ദേ ഹാവ് സംവൺ ടു കെയർ ദം. വി ഷുഡ് ലവ് ദം ആസ് ഗോഡ് ആസ് ഗോഡ് ഹാസ് ലവ്ഡ് അസ്. ഗോഡ് ലവ്ഡ് ആൻഡ് ബ്ലെസ്ഡ് അസ് ബൈ പ്രൊവൈഡിങ് ഇനഫ് ഫോർ അസ് ടു ഈറ്റ് ആൻഡ് വി ഷുഡ് ഗിവ് ടു ദ സ്റ്റാർവിംഗ് പീപ്പിൾ ഇൻ ദ എക്സ്ട്രീം ഫെമൈൻ. അപ്പൊ ഈ എക്സ്ട്രീം ആയിട്ടുള്ള ഫെമൈൻ വരുന്ന സമയത്ത് ദൈവം നമുക്ക് എങ്ങനെയാണോ ഭക്ഷണ പദാർത്ഥങ്ങൾ തരുന്നത്, അത് തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക്, നമ്മുടെ ഫെല്ലോ ബീയിങ്സിന് ഷെയർ ചെയ്യണം എന്നാണ് മൈക്കൽ ജാക്സണും അതുപോലെ തന്നെ ലയണൽ റിച്ചി ജൂനിയറും പറയുന്നത്. അതിലൊരു ബോധ്യപ്പെടുത്തി കൊടുത്ത് നമ്മളെ ഉണർത്തുക കൂടി ചെയ്യുകയാണ് വെൻ വി ബിക്കം പൂവർ ആൻഡ് അൺഫോർച്ചുനേറ്റ്. തീർച്ചയായിട്ടും നമ്മൾ പാവപ്പെട്ടവരോ ഭാഗ്യമില്ലാത്തവരോ ആകുമ്പോൾ വി വിൽ ഹാവ് ദ ഫീലിംഗ് ഓഫ് ഹോപ്പ്ലെസ്നെസ്, പ്രതീക്ഷയില്ലായ്മ എന്നുള്ളൊരു ഫീലിംഗ് നമ്മളിലേക്ക് കടന്നു വരും. വെൻ വി ഹാവ് എ കോൺഫിഡൻസ്, അപ്പോൾ കോൺഫിഡൻസ് കിട്ടിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു ധാരണ, വി വിൽ നെവർ ഫെയിൽ ഓർ ഫാൾ, തീർച്ചയായും നമുക്ക് പരാജയപ്പെടുകയില്ല, നമ്മൾ എവിടെയും വീഴുകയില്ല എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളോട് കൂടെ ആൾക്കാർ വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ വെൻ വി സ്റ്റാൻഡ് ടുഗദർ ആസ് വൺ വേൾഡ്, ഒരൊറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആൻഡ് വൺ പീപ്പിൾ, ഒരൊറ്റ ജനതയായിട്ട് നിന്ന് കഴിഞ്ഞാൽ വി കാൻ ഫൈൻഡ് സൊല്യൂഷൻസ് ടു ഓൾ പ്രോബ്ലംസ് ആൻഡ് റിമൂവ് ഓൾ ഒബ്സ്റ്റക്കിൾസ് ഇൻ ഫ്രണ്ട് ഓഫ് അസ്. അപ്പൊ നമ്മുടെ മുന്നിലുള്ള എന്ത് തടസ്സങ്ങൾ നീക്കണം എന്നുണ്ടെങ്കിലും എന്ത് പ്രോബ്ലത്തിന് സൊല്യൂഷൻ കാണണം എന്നുണ്ടെങ്കിലും എന്ത് വേണം? We can stand together. We must be stand together. And to make for a better world and a new world of love and compassion. I think you understood the poem very well. Read the poem line by line and understand the theme of the poem also. Thank you. Thank you for watching this video.